നമ്മുടെ കൃഷ്ണപ്രസാദ് ചേട്ടന് ഈ 38 വർഷമായി കാത്തിരുന്ന സുഹൃത്തിനെ കിട്ടിയിരിക്കുന്നു. കണ്ണൻ എന്ന് പറയുന്ന ചേട്ടനുണ്ട്. ഇവർ രണ്ടുപേരും നമ്മോടൊപ്പം ചേരുകയാണ്. കൃഷ്ണപ്രസാദ് ചേട്ടാ, ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒരുപക്ഷെ ചേട്ടനേക്കാൾ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും, പ്രേക്ഷകർക്കും ഒക്കെ തോന്നുകയാണ്. എന്താണ് പറയാനുള്ളത്? വളരെ വളരെ സന്തോഷം കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ലെന്ന് മനസ്സിലായി. എന്നാലും പറയൂ, പറയാനുള്ളതൊക്കെ പറയൂ. വളരെയധികം സന്തോഷം. എത്ര വർഷമായിട്ട് ഒരുപാട് പ്രയാസപ്പെട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നത്. ഇന്നലെ മുതൽ വന്ന സമയത്ത് എനിക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. കാരണം കണ്ടുപിടിക്കാൻ പറ്റും, ദൈവം സഹായിക്കും, പിന്നെ മാതൃഭൂമി ബാക്കിയുള്ള ജനങ്ങള് എല്ലാവരും സഹായിക്കും എന്നുള്ളൊരു പ്രതീക്ഷ മനസ്സിലുണ്ടായിരുന്നു. ഇന്നിപ്പോ രാവിലെ തന്നെ വരെ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ന്യൂസ് കണ്ടു. അപ്പോഴും പ്രാർത്ഥിക്കുന്നത് എങ്ങനെ കാണണമെന്നാണ്. പക്ഷെ ഭാഗ്യം തന്നെ ദൈവം തുണച്ചു. ബാക്കി എല്ലാവരും സഹായത്തിന് വളരെ നന്ദി എല്ലാവരോടും, പ്രത്യേകിച്ച് മാതൃഭൂമി ചാനലിനോടും. പിന്നെ നമ്മുടെ മറുതലക്കൽ കണ്ണൻ ചേട്ടനുണ്ട്, രണ്ടാള് സംസാരിച്ചോളൂ. നമസ്കാരം. നമസ്കാരം കണ്ണു. ഓ നമസ്കാരം. നമസ്കാരം പ്രസാദേ. ആ കണ്ണു സാറേ, ഞാൻ എന്താ പറയേണ്ടത്, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. 40 വർഷമായി. അതെ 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 അതെ. എന്തായാലും നമുക്ക് കണ്ടേ പറ്റൂ. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത് ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ സമ്മതിക്കാത്തതുകൊണ്ടാ. അല്ല, വെറുതെ അവിടെ നിന്ന് മെനക്കെട്ടി ഇതുവരെ വരണ്ടേ? ഞാൻ എന്തായാലും അങ്ങോട്ട് വരാം, വന്നോളാം, കുഴപ്പമില്ല. അവ പ്രസാദ് ഇവിടെ വരുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല, വന്നോ, ഒരു കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഓ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞാൽ ഞാനും വൈഫും അവിടെ വരണമെങ്കിൽ അവിടെ എത്തും, ഒരു പ്രശ്നമില്ല. ഇവിടെ എല്ലാം ഇവിടെ വരാണെങ്കിൽ ഇവിടെ വരാം. എങ്ങനെ എന്റെ ആഗ്രഹം എന്ന് വെച്ചിട്ടാണ് നിങ്ങൾ ഇവിടെ വരുന്നത്. കാരണം വെച്ചിട്ടാണെങ്കിൽ നമ്മുടെ വീടും ബാക്കി കാണുമ്പോഴല്ലോ. പിന്നെ സഹായിച്ചത് ഇവരൊക്കെ ഈ മാതൃഭൂമി ചാനലിലുള്ള നയൻതാര എന്ന് പറഞ്ഞത്. പിന്നെ ഫോട്ടോഗ്രാഫ് പേര് എന്നോട് വിട്ടുപോയി. പിന്നെ അവർ കൂടെ വന്ന ആ ജോ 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 എന്ന് പറഞ്ഞ അവരും ഫോട്ടോഗ്രാഫർ, പിന്നെ അവർ കൂടെ വന്നിട്ടുണ്ടായിരുന്ന ഡ്രൈവർ. ഡ്രൈവർ എന്ന് പറയാൻ പറ്റില്ല, കാരണം വെച്ചിട്ടാണെങ്കിൽ എത്ര അടുപ്പത്തായിരുന്നു നമ്മളായി. ഇവരൊക്കെ സഹായിക്കുന്ന അതിലേറെ ഉപരി നമ്മുടെ സോണു എന്ന് പറഞ്ഞിട്ടൊരു ടി വി ചാനൽ നടത്തുന്ന ഒരു ആളുടെ യൂട്യൂബ് സോണു, അവരാണ് ഇതിൽ ഏറ്റവും എന്താ പറയുക പ്രധാന കണ്ണി. നിങ്ങളുടെ ഈ അടുപ്പം കാണിക്കാൻ വേണ്ടിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത് മാധവി കൊടുക്കാന്ന്. എന്തായാലും സന്തോഷം, എങ്ങനെയൊക്കെ ഒന്ന് കണ്ടാൽ മതി എനിക്ക്. അത് താമസിക്കാതെ എത്രയും പെട്ടെന്ന്, കാരണം നമ്മൾ പരിശ്രമമാണല്ലോ. ആ എനിക്കും വളരെ സന്തോഷമാണ്. എന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു പഴയ ഫോട്ടോ ഞാൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്, നോക്കുക. കിട്ടി. സംശയമൊന്നുമില്ല, കാരണം ഞാൻ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഈ ലോകത്ത് ഇപ്പൊ തട്ടിപ്പൂ തരികളൊക്കെ ഒരുപാട് നടക്കുന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് എൻജിഒയുടെ പേര് നിങ്ങളോട് ചോദിച്ചത്. അതിലൊന്നും വിചാരിക്കാതെ ക്ഷമിക്കണം. അപ്പൊ ആളിനെ പിടികിട്ടില്ല? ഓ സന്തോഷം, സന്തോഷം, ഭയങ്കര സന്തോഷം. ആ ഞാൻ ഉമർത്താലായിരുന്നപ്പോഴത്തേക്കും ഹരിഹർ സാറിന്റെ മോനുണ്ടായിരുന്നു എന്റെ കൂടെ, അതാണ് ഞാൻ ഫോട്ടോ ഇട്ടെ. ആ അത് ഹരിഹൻ സാർ. ഹരിഹൻ സാർ നല്ല പരിചയമാണല്ലോ നമ്മൾ. നമ്മള് 40 വർഷമായിട്ട് അതായത് എല്ലാ ദിവസവും ഞാൻ ഓർക്കാത്ത. ഞാനും ഗോവനൊക്കെ കൂടെ കൂടെ ഇങ്ങനെ അന്വേഷിക്കുമ്പോഴത്തേക്കും ഓർക്കാറുണ്ട്. പക്ഷെ നമ്പർ ആരുടെയും നമ്പർ കിട്ടിയിട്ടില്ല, അതായി പ്രശ്നം. നമ്മള് അത്രയും നിങ്ങൾ ചെയ്തത് ഉപകാരം നോക്കിയാണെങ്കിൽ മറക്കാൻ പറ്റാത്തൊരു ഉപകാരം. അന്നത്തെ അങ്ങനെയൊന്നും അല്ല പ്രസാദ്. അത് ഇപ്പൊ എന്റെ ഒരു ഡ്യൂട്ടി. എന്ത് ഞാൻ കയറ്റി വിടുന്ന ആള് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഇന്ത്യയിൽ എത്തണം, അത് എന്റെ ഒരു ഡ്യൂട്ടി. അല്ല നമ്മള് ഒരു ഒരു രൂപ പോലും ആരുടെ വാങ്ങി നിങ്ങൾ തിരിച്ചു കൊടുക്കണം. കാരണം അതൊരു ശാപമായിട്ട് നമുക്ക് നിലനിൽക്കരുത് എന്നുള്ള ഉദ്ദേശം. കാരണം ഞാൻ നമ്മളെ ആരെയും ദ്രോഹിക്കരുത്, പക്ഷെ നമ്മളെല്ലാരും സഹായിക്കുക. എപ്പോഴും നമ്മൾ പോളിസി അതാണ്. നമ്മൾ അത് നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്തൊക്കെ എല്ലാരും ഭയങ്കര സന്തോഷത്തിലിപ്പോ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ ഒരുപാട് പേര് വിളിച്ചത് കണ്ടി, ന്യൂസ് കണ്ടിട്ടേ. അപ്പൊ ഞാൻ എല്ലാവരെയും വിളിച്ച് പറഞ്ഞു ആളെ കിട്ടിയത്. എല്ലാരും ഭയങ്കര സന്തോഷം. ഓക്കെ പറഞ്ഞു. പിന്നെ ചുറ്റുപാത്ത എല്ലാരും പറഞ്ഞു വെച്ചാണ് വരുന്ന ദിവസം അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരും നിങ്ങൾ വരുന്ന ദിവസം അറിയിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് എല്ലാരും. നിങ്ങൾ വരിക, എന്ത് അതിന് എത്ര ചെലവാണോ അതൊക്കെ ഉള്ളത് തുറന്നു പറയാ. ഞാൻ ഇങ്ങനെ തുറന്ന് സംസാരിക്കുന്നത് ചെലവിന്റെ കാര്യമല്ല പ്രസാദ്, എനിക്ക് എന്റെ ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, വൈഫ് വന്നിട്ട് ഒരു സ്ഥാപനത്തിലെ MD യുടെ PA ആണ്. അപ്പൊ അവർക്ക് ലീവ് എടുക്കാൻ പറ്റത്തില്ല.
കണ്ണൻ ചേട്ടനും കൃഷ്ണപ്രസാദ് ചേട്ടനും കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ, രണ്ടുപേരുടെയും സംഭാഷണത്തിൽ ഇടപെടാൻ ഒരു താല്പര്യം ഉണ്ടായിട്ടല്ല. പക്ഷേ എങ്കിലും ഇതെങ്ങനെയാണ് കണ്ടെത്തിയത് എന്നറിയാനൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് കൗതുകം, പ്രേക്ഷകർക്കും എല്ലാവർക്കും ഉണ്ട് കൗതുകം. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ എന്തായാലും നേരിൽ കാണുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. ഒന്നുകിൽ കണ്ണൻ ചേട്ടൻ അങ്ങോട്ടേക്ക്, അല്ലെങ്കിൽ കൃഷ്ണപ്രസാദ് ചേട്ടൻ ഇങ്ങോട്ട് കണ്ണൻ ചേട്ടൻ്റെ അടുത്തേക്ക്. അപ്പം എന്ത് തന്നെ ആയാലും നിങ്ങൾ കണ്ടുമുട്ടുന്ന ദിവസം മാതൃഭൂമിയെ അറിയിക്കണം. ഞങ്ങളുടെ പ്രേക്ഷകരോടൊക്കെ ഈ സന്തോഷം പങ്കുവെക്കാനുണ്ട്. നിങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ, ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ, സമ്മാനങ്ങൾ കൈമാറുമ്പോൾ, അത് ഞങ്ങളെല്ലാവരും കൂടെ കാണണ്ടേ? അപ്പം അതുകൊണ്ട് നമ്മുടെ നയൻതാരയുണ്ട്. നയൻതാരയോടായിട്ട് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നയൻതാര കേൾക്കുന്നുണ്ടോ? നയൻതാരയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതെങ്ങനെയാണ് കണ്ടെത്തിയതെന്നാണ്. ആഗ്രഹം ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ നമ്മളെ കൂടെ ഉണ്ടാവുന്നൊക്കെ പറയില്ലേ, ആ ലോകം മാതൃഭൂമിന്റെ രൂപത്തിൽ എത്തിയിരിക്കുകയാണ്. കൃഷ്ണൻ ചേട്ടനും കണ്ണൻ ചേട്ടനും ഒരുപാട് സന്തോഷമായി എന്ന് എനിക്ക് മനസ്സിലായി. അതിലേക്കാളേറെ സന്തോഷം എനിക്കുണ്ട്. ഇപ്പം കണ്ടുപിടിച്ചത് എന്ന് വെച്ചാൽ, ഞാൻ ഇത്ര പെട്ടെന്ന് എന്തായാലും ഇങ്ങനെ കണ്ണൻ ചേട്ടൻ എത്തും, കൃഷ്ണൻ ചേട്ടനെ തിരഞ്ഞെത്തും എന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. എന്നെ ഡെസ്കിൽ നിന്ന് വിളിച്ചു, വിളിച്ചപ്പം പറഞ്ഞു ഒരു ഫോട്ടോ ഞാൻ അയച്ചിട്ടുണ്ട്, കൃഷ്ണൻ ചേട്ടൻ ഒന്ന് അയച്ചു കൊടുക്കൂ, ഇതാണോ എന്ന് നോക്കാൻ പറയൂ. ഞാൻ കൃഷ്ണൻ ചേട്ടൻ അയച്ചു കൊടുത്തു. കൃഷ്ണൻ ചേട്ടൻ എന്നോട് പറഞ്ഞു എനിക്ക് ആളെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല, അപ്പം ഞാൻ പറഞ്ഞു നമ്പർ ഞാൻ ഇട്ടിട്ടുണ്ട്, ചേട്ടൻ ഒന്ന് സംസാരിച്ചു നോക്കൂന്ന്. അപ്പം കൃഷ്ണൻ ചേട്ടൻ അദ്ദേഹത്തെ വിളിച്ചു, സംസാരിച്ചു, സംസാരിച്ചതൊക്കെ പറഞ്ഞല്ലോ, സംസാരിച്ചു, ആളിതാണെന്ന് എന്നെ തിരിച്ചിങ്ങോട്ട് വിളിച്ചു. നയൻതാര ഇത് ആള് തന്നെയാണ്, കണ്ണൻ തന്നെയാണ്, സന്തോഷം, ഒരുപാട് സന്തോഷം. ഇതുപോലെ തുടക്കത്തിൽ ശബ്ദമൊക്കെ ഇടറിയ കണ്ടില്ലേ, കരഞ്ഞതൊക്കെ കണ്ടില്ലേ, അതുപോലെ എന്നോട് സംസാരിച്ചത്. കണ്ണൻ ചേട്ടാ എന്തായാലും ഒരുപാട് സന്തോഷം. കണ്ണൻ ചേട്ടൻ, കൃഷ്ണൻ ചേട്ടനെ ഈ ഒരു വാർത്ത കണ്ണൻ ചേട്ടൻ്റെ റിലേറ്റീവ് ആരോ കണ്ടിട്ട് മാതൃഭൂമിയെ കോണ്ടാക്ട് ചെയ്യാണ് ചെയ്തത്. സ്പോട്ടിൽ തന്നെ ഇവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്ന തീരെ പ്രതീക്ഷിച്ചില്ല മോത്തി. എന്തായാലും ഒരുപാട് സന്തോഷം. ആ ഞാൻ രണ്ട് ചോദ്യങ്ങൾ നയൻതാരയോട് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞത്, അങ്ങനെ ഒരു റിപ്പോർട്ടിനൊടുവിൽ ഇത്തരത്തിലൊരു സന്തോഷം വരുമ്പോൾ അത് നയൻതാര എങ്ങനെയാണ് കാണുന്നത് എന്ന് കൂടി ചോദിക്കേണ്ടിയിരുന്നു. നയൻതാര അത് ആദ്യം തന്നെ പറഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ടെന്ന്. അത് ആ സംസാരത്തിലും കണ്ണിലും നിന്ന് വ്യക്തമാണ്, നയൻതാരയ്ക്കും ഒരുപാട് സന്തോഷമുണ്ടെന്ന്. അപ്പം രണ്ടാളും നമ്മോടൊപ്പം തന്നെ ഉണ്ടിപ്പോഴും, കൃഷ്ണപ്രസാദും കണ്ണൻ ചേട്ടനും ഉണ്ട് ഒരുമിച്ച്. നയൻതാരയാണ് ഈ റിപ്പോർട്ടിലൂടെ ഈ സൗഹൃദം 40 വർഷത്തിന് ശേഷം ഒരുമിച്ച് ചേർക്കാൻ ഒരു കണ്ണിയായത്. രണ്ടാൾക്കും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, നയൻതാരയോടും മാതൃഭൂമിയോടും. ഒരുപാട് സന്തോഷമുണ്ട് മാഡം, തീർച്ചയായും നയൻതാര മാഡം ഒരുപാട് സന്തോഷമുണ്ട്. താങ്ക് യു. ഞാനും തീർച്ചയായിട്ടും എന്താ പറഞ്ഞു നമുക്ക് പറയാൻ വാക്കുകളില്ല, കാരണം എന്റെ ജീവിതത്തിൽ അത്ര വേറെ സന്തോഷമുള്ള ദിവസം സംസാരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും സന്തോഷം, വളരെ നന്ദി, വളരെ നന്ദി. എത്രയും പെട്ടെന്ന് നമുക്ക് നേരിട്ട് കാണാം പ്രസാദേ. തീർച്ചയായും ശരിയാണ് സാറേ, എങ്ങനെയെങ്കിലും ഒന്ന് കാണാം, എത്രയും പെട്ടെന്ന് ആയിക്കോട്ടെ. കാരണം മനുഷ്യന്റെ കാര്യമല്ലേ, നമ്മളെപ്പോഴും ചിന്തിക്കാനല്ല. കാരണം കാരണം ദൈവം വിചാരിച്ച ഒരു സമയത്തിനെ നീട്ടാനും കുറയ്ക്കാനൊക്കെ സാധിക്കല്ലോ. അപ്പം അങ്ങനെ രണ്ടുപേർക്കും ദീർഘായുസ്, എല്ലാവർക്കും ദീർഘായുസോട് കൂടി ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, ഞാൻ സഹായിക്കുന്ന ഒരാളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ കാണുക, മാതൃഭൂമിനെ അറിയിക്കുക, സഹായിച്ച എല്ലാവരോടും ഒരുപാട് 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 നന്ദി. ശരി, ശ്രീ കണ്ണൻ, ശ്രീ കൃഷ്ണപ്രസാദ് രണ്ടുപേരും എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടട്ടെ. ഒരുപാട് സന്തോഷം, ഈ സന്തോഷം പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ കഴിഞ്ഞത് മാതൃഭൂമിക്ക് മതിയായ സന്തോഷം. നയൻതാരയ്ക്കും എല്ലാവർക്കും സന്തോഷമാണ്. എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടട്ടെ.